السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على سيدنا رسول الله وآله وأصحابه أجمعين أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരളം വീണ്ടും ഒരു പ്രളയത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു പ്രയാസങ്ങളും പ്രശ്നങ്ങളുമില്ലാതെ എല്ലാം അള്ളാഹു പരിഹരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ സൂചന നൽകുകയാണ്. മഴയുണ്ടാകുന്നതും അതുപോലെ മറ്റു പ്രകൃതിയുടെ എല്ലാ പ്രതിഭാസങ്ങളും അത് നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. എന്നാലും ചില നിരീശ്വരവാദികൾ യുക്തിവാദികൾ എന്നവരെക്കുറിച്ച് പറയാൻ പറ്റില്ല, റാഷണലിസം എന്നവരെക്കുറിച്ച് പറയാൻ പറ്റില്ല, എത്തിസ്റ്റുകൾ എന്ന് പറയാം, നിരീശ്വരവാദികൾ. ചിലർ ഇതൊക്കെ പ്രകൃതിയിലേക്ക് കണക്ട് ചെയ്യാറുണ്ട്. പ്രകൃതി അതിന് കാരണമാക്കി ദൈവം നിശ്ചയിച്ചത് കൊണ്ട് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമായി അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ പരിണിതമായി നമുക്കതിനെ കാണാൻ സാധിക്കും. നേരെ ദൈവം തന്നെ ആ കാരണങ്ങളില്ലാതെ നടത്തുകയായിരുന്നുവെങ്കിൽ ഇവിടെ യുക്തിവാദിയോ നിരീശ്വരവാദിയോ ഉണ്ടാകുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഉണ്ടാകണം എന്നല്ല അതിനർത്ഥം. പക്ഷേ ദൈവത്തിൻ്റെ ഈ പ്രപഞ്ചത്തിലേക്ക് അവൻ്റെ നിയമം മനുഷ്യരുടെ ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ ഇവിടെ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അവിടെ ഫലം ചെയ്യുമെന്നും നന്മ ചെയ്യുന്നവർക്ക് കൂലിയുണ്ടെന്നും തിന്മ ചെയ്യുന്നവർക്ക് കുറ്റമുണ്ടെന്നും പറയുമ്പോൾ ഇതൊരു പരീക്ഷയുടെ റൂളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസർ ചോദ്യപേപ്പർ തരുന്നതോടൊപ്പം ആൻസർ പേപ്പർ കൂടെ തരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അതിനു വേണ്ടി ഒരുങ്ങിയ ആളുകൾക്ക് അതിൽ ജയിക്കാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹു സുബ്ഹാനഹു തആല അതുകൊണ്ട് ഇതിനെല്ലാം കാരണങ്ങൾ മുഖേനയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കാരണങ്ങളില്ല എങ്കിൽ പിന്നെ ഈ പരീക്ഷയുടെ രൂപങ്ങൾക്ക് ഒരു പ്രസക്തിയും ഉണ്ടാവുകയില്ല. ഞാനിവിടെ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഞാൻ ഒരു 50 വർഷം മുമ്പുള്ള എൻ്റെ പിതാക്കന്മാരുടെ നിന്നൊക്കെ നമ്മളൊക്കെ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ വർഷം മുമ്പ് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അന്ന് വലിയ വരൾച്ചയുണ്ടായതും നമ്മൾ കേൾക്കാറുണ്ട്. പൊതുവെ പറയും നമ്മൾ മരം വെട്ടിയത് കൊണ്ടാണ് മഴയില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ പറയും നമ്മൾ പാറ പൊട്ടിച്ചത് കൊണ്ടാണ്, മല ഇടിച്ചത് കൊണ്ടാണ് മഴയില്ലാത്തത് എന്നൊക്കെ നമ്മൾ തട്ടിവിടാറുണ്ട്. ഒരു പരിധിവരെ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുകൊണ്ട് ഞാനതിനെ എതിർക്കുകയല്ല, അത് ഉൾക്കൊള്ളുന്ന ഒരാളാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു കാര്യം, ഈ പ്രളയങ്ങളും ഈ മഴയും കാറ്റുകളും നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഇതിൽ നിൽക്കുന്ന സന്ദേശം? ഇപ്പോൾ പഴയതിലേറെ എത്രയോ വീടുകൾ ധാരാളം വന്നു, ഒരുപാട് വയലുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മരങ്ങൾ മുറിച്ചു പോയിട്ടുണ്ട്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് മരങ്ങൾ മുറിഞ്ഞിട്ടുണ്ട്. അതുപോലെ മലകൾ മുണ്ടായിരുന്ന മലകളെല്ലാം ഇടിച്ച് നിരപ്പാക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സത്യങ്ങളല്ലേ. എന്നാൽ നോക്കൂ നിങ്ങൾ, ഒരു 4 കൊല്ലം മുമ്പ് വരൾച്ച ഉണ്ടായിരുന്നപ്പോഴൊക്കെ, മഴ കുറഞ്ഞപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് എന്താ? ഇതൊക്കെ പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്തതുകൊണ്ട്, അഥവാ മരം മുറിച്ചത് കൊണ്ട്, മലയിടിച്ചത് കൊണ്ട് സംഭവിച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ നാം ആലോചിക്കുക, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ എത്രയോ വർഷങ്ങൾ കാണാത്ത മഴയും വെള്ളവും കഴിഞ്ഞ വർഷം ഉണ്ടായി. ഈ വർഷവും അതുപോലെ വലിയ വെള്ളപ്പൊക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ മഴയാണ്. നമ്മൾക്ക് ഈ വർഷക്കാലം തുടങ്ങുമ്പോൾ ഏകദേശം 1-2 മാസമൊക്കെ മഴയില്ലാതെ വന്നപ്പോൾ നമ്മൾ 44% മഴയിൽ കുറവ് രേഖപ്പെടുത്തുന്നുണ്ടായി. പക്ഷേ നമ്മൾ സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ വർഷിക്കാറുണ്ട്. പക്ഷെ ആ മാസങ്ങളിൽ മഴ കുറവായിരുന്നു. ഇപ്പോൾ ആഗസ്റ്റിലാണ് ഈ വർഷവും വലിയ മഴ വരുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊന്നും പ്രകൃതിയിലേക്ക് മാത്രം കണക്ട് ചെയ്യപ്പെടേണ്ടതല്ല. ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ടെന്ന ബോധം നമുക്കുണ്ടാകണം. ആ ബോധത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കാതെ വരുമ്പോഴാണ് പ്രകൃതിയുടെ ക്ഷോഭങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. അത് ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെയും ഇപ്പോൾ എല്ലാവരും വെള്ളം കാണാൻ വേണ്ടി രസകരമായി ഓടുകയാണ്. ഇതിലേറെ കൂടുമ്പോഴോ നമ്മളൊക്കെ നെഞ്ഞത്ത് കൈവച്ച് പേടിക്കുകയാണ്. അപ്പോഴാണ് ഇതുവരെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ദൈവം എവിടെയോ എന്നൊക്കെ ചോദിച്ച ആളുകൾ ദൈവത്തിലേക്ക് മടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇത് കേവലം പ്രകൃതി മാത്രമാണെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റില്ല, അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഖുർആൻ തന്നെ ആ സത്യം പറയുന്നുണ്ട്. أرسلنا الرياح فتثير سحابا ثقالا فسقناه إلى بلد ميت
അതായത് മഴയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കാറ്റുകൾ, മൺസൂൺ, അതിനെ നമ്മൾ അയക്കുന്നു. അത് വലിയ മേഘമായി മാറുന്നു. ഉണങ്ങിക്കിടക്കുന്ന ഇതുവരെ നല്ല ചൂടായ പ്രതലം ആ മഴ വർഷിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? അത് തണുപ്പിക്കുന്നു. ഇത് പറയുന്നത് എവിടെ നിന്നാണ്? മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാറ്റിൻ്റെയും മഴക്കാറിനെയും കുറിച്ച് പരാമർശിക്കുകയാണ്. മരുഭൂമിയിൽ നിന്നുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത് എന്നുകൂടെ നമ്മൾ വ്യക്തമാക്കണം. അത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിന് പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു കാര്യങ്ങൾ നടത്തുന്നത്. മാത്രം അതുകൊണ്ട് തന്നെയാണ് ഹദീസിൽ നമ്മോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുത്തിർന ബിനൗഇ കഥ എന്ന് പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് പാടില്ലാത്ത കാര്യമാണ്. അതായത് നക്ഷത്രങ്ങൾ മുഖേന നമുക്ക് മഴ ലഭിച്ചു എന്ന് പറയരുത്, നക്ഷത്രം മുഖേന മഴ ലഭിച്ചു എന്ന് പറയരുത്. മുത്തിർന ബി ഫളില്ല, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ട് മഴ കിട്ടി എന്ന വാക്കാണ് ഇവിടെ അർത്ഥവത്തായ വാക്ക് എന്ന് നമുക്ക് ഇപ്പോൾ സാഹചര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രകൃതിവാദികൾക്കും, എല്ലാ യുക്തിവാദികൾക്കും, എല്ലാ നിരീശ്വരവാദികൾക്കും ഈ മതത്തിലേക്കും സൃഷ്ടാവിലേക്കും സ്വാഗതം ചെയ്യുകയാണ് ഞാൻ. അവരെ ഞാനൊരിക്കലും റാഷണലിസ്റ്റുകൾ എന്ന് പറയില്ല, ബുദ്ധിജീവികളെന്നോ യുക്തിവാദികളെന്നോ ഞാൻ പറയില്ല. കാരണം തീരെ യുക്തി നഷ്ടപ്പെടുമ്പോഴാണ് നിരീശ്വരവാദത്തിലേക്ക് മനുഷ്യൻ പോകുന്നത്. കാരണം മനുഷ്യൻ്റെ യുക്തിക്ക് തന്നെ പരിമിതിയുണ്ട് എന്ന യുക്തി പോലും അവർക്കില്ലാതെ പോയി എന്നതാണ് സത്യം. നമ്മുടെ യുക്തി പ്രവർത്തിക്കുന്നത്, ഏതൊരാളുടെയും യുക്തി പ്രവർത്തിക്കുന്നത്, കോമൺ സെൻസ് എന്ന് പറയുന്നത് അവൻ്റെ പരിസരങ്ങളെ കണക്കിലെടുത്തിട്ടാണ്, അവൻ്റെ അറിവ് കണക്കിലെടുത്തിട്ടാണ്. അതാണ് ബൗണ്ടഡ് റാഷണാലിറ്റി എന്ന് പറയുന്നത്. അവൻ്റെ വിജ്ഞാനങ്ങളുടെ ഉള്ളിൽ നിന്ന് അവനിക്ക് അവൻ്റെ യുക്തി ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. കാരണം നിങ്ങൾ നോക്കൂ, ഭൂമി ഒരു കാലത്ത് ശാസ്ത്രം പരന്നതാണെന്ന് പറഞ്ഞ കാലമുണ്ടായിരുന്നു. അന്ന് ഉരുണ്ടതാണെന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിക്ക് കഴിയില്ല. കോമൺ സെൻസ് അത്രയേ ഉള്ളൂ, കാരണം അവൻ്റെ അറിവുകൾ അത്രയേ ഉള്ളൂ. എന്നാൽ ഇന്ന് പരന്നതാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഉരുണ്ടതാണെന്ന് ശാസ്ത്രം പറയുന്നു. എന്നാൽ തിരിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. അന്നുള്ളതും ഇന്നുള്ളതും ബുദ്ധി തന്നെയാണ്, മനുഷ്യർ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് മാറ്റം? കാരണം എല്ലാ സമയത്തും ഒരേ കോമൺ സെൻസ് അല്ല മനുഷ്യനുള്ളത്. മാത്രമല്ല നമ്മുടെ പരിധി, നമ്മുടെ അറിവിൻ്റെയും നമ്മുടെ പരിസരങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ സമയത്തിൻ്റെയും എല്ലാ വലകൾക്കുള്ളിലാണ് നമ്മുടെ യുക്തി ഉള്ളതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയും ഒരുപാട് പഠനങ്ങളും പുരോഗതികളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുക്തി മാറിക്കൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇന്ന് ദൈവത്തെ നിഷേധിക്കുന്ന ആൾ നാളെ ദൈവത്തിനെ കണ്ടെത്താനുള്ള പ്രധാനപ്പെട്ട സ്രോതസ്സുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവൻ ദൈവവിശ്വാസിയായി മാറുമെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അന്ന് വിരല് കൈവച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇനിയൊരു കാലത്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളെ നിർബന്ധിപ്പിക്കുകയാണെങ്കിൽ അന്ന് വിരല് കടിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് രക്ഷിതാവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, സൃഷ്ടാവിലേക്ക് മടങ്ങുക. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ പ്രീതിയും സമാധാനവും ലഭിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.